അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു പാനസോണിക്കിൻ്റെ ഒരു ഫോണാണ്. അത് ഞാൻ ഒരു ഫോൺ എടുക്കണം വിചാരിച്ച് പോയപ്പോൾ അവിടെ കണ്ടപ്പോൾ അട്രാക്റ്റ് ആയിട്ട് അടുത്തതേ ഉള്ളൂ. ഇതിൻ്റെ വില 4000 റുപ്യ ഉള്ളൂ. ഫിംഗറും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഫിംഗറൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിരിക്കണേ. പിന്നെ 16 GB ഇൻറ്റേർണൽ സ്റ്റോറേജ്, പിന്നെ 1 GB റാം, അങ്ങനെയൊക്കെയാണ് ഇതിൽ വരുന്നത്. നമ്മൾ അൺബോക്സ് ചെയ്യാം. ഫസ്റ്റ് ഇങ്ങനെ ഫോൺ വരുന്നുണ്ട്. ആ ഫോൺ ഇങ്ങനെയാണ്. നമുക്കത് ഓപ്പൺ ചെയ്യാം. അത് നമുക്ക് ഇതിൻ്റെ അടിയിലുള്ള സാധനങ്ങളൊക്കെ നോക്കാം. എന്താ അറിയില്ല, അത് പൊളിക്കാനൊന്നും കഴിയുന്നില്ല. എന്താണെന്ന് അറിയില്ല. നമ്മളവിടെ മാറ്റിയേക്കാം. ഇത് ചാർജറിൻ്റെ ഹെഡാണ്. ഇത് അഡാപ്റ്ററാണ് ചാർജ് ചെയ്യാനുള്ളത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് വാറൻറ്റി പിന്നെ ഫോൺ ബുക്കാണുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റിയേക്കാം. അപ്പോൾ നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കാം. ഫോണിൽ സിമ്മും മെമ്മറി കാർഡൊക്കെ ഇട്ട് നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ ആപ്സും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 16 GB ഇൻ്റർണൽ വരുന്നുണ്ട്. അതെന്ന് വെച്ച് എല്ലാ ആപ്പും കയറ്റി വെക്കൊക്കെ ചെയ്യാം. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ്